Greetings to everyone gathered here on the occasion of Gandhi Jayanti. I, Shreya, heartily welcome you to celebrate this momentous day along with us. On 2nd October every year, India celebrates a national holiday in remembrance and honor of the birth Mohandas Karamchand Gandhi as Gandhi Jayanti. Mahatma Gandhi is known as the father of the nation. People fondly call him Bapu. Mahatma Gandhi was born on October 2, 1869 at Porbandar in Gujarat. His father was Karamchand Gandhi. His mother was Putli Bai, was a very religious person. He was married to Kasturba Gandhi at 13. After passing matric examination, he went to England for higher studies. He was a lawyer. In South Africa, Gandhiji fought against racism. Gandhiji took part in freedom fight in India. He was a great freedom fighter. Thank you. Good morning, respected principal, teachers, and my all dear friends. I am here today to speak a few words about Mahatma Gandhi. Mahatma Gandhi was the biggest and great patriotic freedom fighter of India. Mahatma Gandhi was born on 2nd October 1869 in Porbandar, Gujarat state. His full name is Mohandas Karamchand Gandhi. He is the father of the nation and people lovingly call him Bapu or father. Gandhiji's wife name was Kasturba Gandhi and they had four sons. Gandhiji studied law from University of London. He returned to India as a barrister and took part in the struggle for freedom. So he was imprisoned several times. Under his guidance, we got our freedom on 15 August 1947. Truth and Ahimsa were the guiding principle of his life. Mahatma Gandhi was assassinated by Nadaram Godse on 13th January 1948. A speech is not enough to speak about Mahatma Gandhi. Very own dates. We are the future of the country and we can honor him by living a life with his principle of truth and non-violence and lead our country to an incredible nation. Jai Hind, thank you. Good evening, respected by teachers and my dear friends. I am here today to speak a few words about Mahatma Gandhi was the biggest and greatest patriot in India. He was born on October 2, 1869 in Porbandar, Gujarat state. His full name is Mahatma Gandhi. He is father of the nation and people love called him Bapu or Gandhiji. His wife name was Kasturba Gandhi and they had four sons. Gandhi studying law of the University of London, barrister, and took part in the struggle of freedom. Gandhiji was dead on 30 January 1948. Thank you. നമസ്കാരം. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയെ കുറിച്ച് ഞാനൊരു കൊച്ചു കവിതയാണ് ഇവിടെ പാടാൻ പോകുന്നത്. ഞങ്ങൾ കൊണ്ടൊരു അപ്പൂപ്പൻ
ബാപ്പുജി എന്നൊരു അപ്പൂപ്പൻ, പല്ലില്ലാത്തൊരു അപ്പൂപ്പൻ, മുടിയില്ലാത്തൊരു അപ്പൂപ്പൻ, വടിയും കുത്തി നടക്കുന്നു, പാവം പാവം അപ്പൂപ്പൻ, നന്മകൾ പറയും അപ്പൂപ്പൻ, തിന്മകൾ പോക്കും അപ്പൂപ്പൻ, സത്യം പറയും ഒരപ്പൂപ്പൻ, ഗാന്ധി ചെയ്യുന്നൊരു അപ്പൂപ്പൻ. താങ്ക് യു. ഹാപ്പി ഗാന്ധി ജയന്തി. അമ്മ നിറഞ്ഞൊരു മുത്തശ്ശൻ, നമ്മുടെ സ്വന്തം മുത്തശ്ശൻ, നമുക്ക് വേണ്ടി നാടിനു വേണ്ടി നേടിത്തന്ന സ്വാതന്ത്ര്യം. അടിയും പിടിയും കൂടാതെ അറിവും അലിവും ആയുധമായി, അടിമച്ചങ്ങല പൊട്ടിച്ച് പല്ലില്ലാത്തൊരു അപ്പൂപ്പൻ, നല്ലത് മാത്രം കാണാനും നല്ലത് മാത്രം ചെയ്യാനും നമ്മ നിലച്ചൊരു മുത്തശ്ശൻ, ബാബുജി എന്നൊരു മുത്തശ്ശൻ. നമ്മ നിറഞ്ഞൊരു മുത്തശ്ശൻ, നമ്മുടെ സ്വന്തം മുത്തശ്ശൻ, നമുക്ക് വേണ്ടി നാടിനു വേണ്ടി നേടിത്തന്ന സ്വാതന്ത്ര്യം. അടിയും പിടിയും കൂടാതെ അറിവും അലിവും ആയുധമായി, അടിമച്ചങ്ങല പൊട്ടിച്ച് പല്ലില്ലാത്തൊരു അപ്പൂപ്പൻ, നല്ലത് മാത്രം കാണാനും നല്ലത് മാത്രം ചെയ്യാനും നമ്മ നിലച്ചൊരു മുത്തശ്ശൻ, ബാബുജി എന്നൊരു മുത്തശ്ശൻ. ടീച്ചറിനും എൻ്റെ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് പതിപ്പാണ് കാണിക്കാൻ പോകുന്നത്. മഹാത്മാഗാന്ധി, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്. അദ്ദേഹത്തിൻ്റെ കുടുംബം: ഭാര്യ ഉത്തലിബായ്, മക്കൾ ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ്. സൗത്ത് ആഫ്രിക്കയിൽ 1913-13 ഗാന്ധിജി ആരംഭിച്ച ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൻ്റെ ഒരു പതിപ്പ്. ഗാന്ധിജിയുടെ സമരങ്ങൾ: 1917 ചമ്പാരൻ സത്യാഗ്രഹം, 1918 അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരം, ഖേദാ സത്യാഗ്രഹം 1918, നിസ്സഹരണ പ്രസ്ഥാനം 1920, ഉപ്പ് സത്യാഗ്രഹം 1930, ക്വിറ്റ് ഇന്ത്യ 1942. ഗാന്ധിജിയുടെ മരണം: 1948 ജനുവരി 30. നന്ദി, നമസ്കാരം. ഇന്ന് ഒക്ടോബർ 2 അമ്മര കുട്ടികൾ രേഖ കൂടെ ബാബുജു എന്ന് വിളിക്കുന്ന ഗാന്ധിയുടെ ജന്മനാടാണ്. ഇത് നേരത്തെ എല്ലാവരും ഗാന്ധിയെ ഓർമ്മിക്കുന്നു. ഇന്ത്യയിലെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി. 1869 ഒക്ടോബർ 2 ഗാന്ധിജി മരിച്ചത്.
പരമെന്ന് പേരെയാണ് അറിയപ്പെട്ടത്. മനുഷ്യൻ ആരെയായിരുന്നു അറിയകം. എൻ്റെ ജീവനാണ് എൻ്റെ സന്ദേശം. ഞാൻ എൻ്റെ ഗാന്ധിജി നമ്മൾ പഠിപ്പിച്ചത് എല്ലാവർക്കും ഗാന്ധിജിയുടെ ആശംസകൾ. Good morning everyone, respected teachers, parents and all my dear friends. Every year we celebrate Gandhi Jayanti on 2nd October. It is the birth anniversary of Mahatma Gandhiji. Gandhiji is known as the father of the nation. Gandhi Jayanti is a national festival of India. We loudly call Gandhiji as Bapuji. We celebrate Gandhi Jayanti to honor Gandhi and his principles. I wish you all a happy Gandhi Jayanti. Thank you. Jai Hind. Namaskaram. ഒരു നല്ല വീടിന് തുല്യം വെക്കാൻ ലോകത്തിൽ ഒരു സ്കൂളും ഇല്ല. നന്മയുള്ള മാതാപിതാക്കൾക്ക് തുല്യം വെക്കാൻ ലോകത്തിൽ ഒരു അധ്യാപകരും ഇല്ല. എത്രയോ നാളുകൾക്ക് മുമ്പ് മഹാത്മാഗാന്ധി പറഞ്ഞ ഈ സന്ദേശം ഇപ്പോൾ നമ്മൾ നേരിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ കൂട്ടുകാരെ. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ ഓരോ വാക്കിനും കാലദേശ വ്യത്യാസമില്ലാത്ത പ്രാധാന്യമുള്ളവയാണ്. അദ്ദേഹത്തിലെ ചില സന്ദേശങ്ങൾ ഞാൻ പറയട്ടെ. ഓരോ വീടും ഓരോ വിദ്യാലയമാണ്, മാതാപിതാക്കൾ അധ്യാപകരും. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. മനുഷ്യൻ്റെ ആഗ്രഹം നിറവേറ്റാൻ ഭൂമിക്ക് കഴിയും, എന്നാൽ അത്യാഗ്രഹം നിറവേറ്റാൻ കഴിയില്ല. സത്യവും അഹിംസയുമാണ് എൻ്റെ ദൈവങ്ങൾ. ക്ഷമ കരുത്തരുടെ ലക്ഷണമാണ്. അധികാരത്തിനെതിരെ കരുതിയിരിക്കൂ, അത് ദുഷിപ്പിക്കും. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഉപഭോക്താവ് ഏറ്റവും പ്രാധാന്യമുള്ള വ്യക്തിയാണ്. ഇന്ത്യ അധിവസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. നന്ദി, നമസ്കാരം. നമസ്കാരം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ 2. ഒക്ടോബർ 2 പ്രത്യേകത എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? അതെ, ഇന്ന് ഗാന്ധിജിയുടെ ജന്മദിനമാണല്ലേ. പ്രിയപ്പെട്ട ഗാന്ധിജിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാലോ? ഹാപ്പി ബർത്ത്ഡേ ബാപ്പുജി. ഗാന്ധിജി ഒരു പാഠപുസ്തകമായിരുന്നു. എല്ലാവർക്കും വായിക്കാനായി ഭാരതം നൽകിയ ഒരു പാഠപുസ്തകം. മുഴുവൻ ലോകവും അത് വായിച്ചു പഠിക്കുമ്പോൾ, മുന്നോട്ട് നടക്കുമ്പോൾ നമ്മൾ ഗാന്ധിജിയെ മറക്കുകയാണ്. ആ പുസ്തകം മെല്ലെ അടയ്ക്കുകയാണ്. ഗാന്ധി തിരസ്കരിക്കപ്പെടുകയും ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെ സ്വീകാര്യനാവുകയും ചെയ്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത ഗാന്ധി ജീവിതത്തെ നാളത്തെ തലമുറ നോട്ടിൽ വെറും നോട്ടിൽ കാണുന്ന അപ്പുപ്പനായി മാത്രം തിരിച്ചറിയേണ്ടി വരുമോ? അരുത്, അങ്ങനെ സംഭവിക്കരുത്. കുട്ടികളായ നമ്മൾ ഗാന്ധിജി തിരിച്ചറിയണം, ഉൾക്കൊള്ളണം. നാളെയുടെ കരുത്തായി നമ്മുടെ ഹൃദയത്തിൽ ഗാന്ധി വളരട്ടെ. ഭാവി ഭാരതത്തിന്റെ കാലാതീതമായ മാർഗതാരമായി നമുക്ക് മുന്നിൽ നടക്കുന്നുണ്ട് ഗാന്ധി. നമുക്ക് പുറകെ നടക്കാം അല്ലേ? താങ്ക് യു. മോർണിംഗ് എവരിവൺ. Respected principal, teacher and my all dear friends, today is 2nd October. We are celebrating Gandhi Jayanti. Gandhi Jayanti is the birth anniversary of Mahatma Gandhi. Mahatma Gandhi was a great and powerful leader of India. Gandhiji is lost cannot as Babuji and father of the nation. Gandhi Jayanti is the non values day in India. This day is observed as a national holiday. He helped India to get independence day from British rule. People from all over the realized loved and respected him. Happy Gandhi Jayanti to all. സദസ്സിനെ നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ ഒരു കൊച്ചു പാട്ടാണ് പാടാൻ പോകുന്നത്. വട്ടക്കണ്ണട വെച്ചിട്ട്
വടിയും കുത്തി നടന്നിട്ട് നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം നേടി തന്നു നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ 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 നല്ലതു മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മെടുത്തു നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ തൊഴുകൈ കൊണ്ട് നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും നമ്മെ പണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ ഗാന്ധിയപ്പൂപ്പൻ നന്ദി നമസ്കാരം ഗാന്ധിജി ഗാന്ധിജി മഹാത്മാഗാന്ധി ബാപ്പുജി ബാപ്പുജി ദ ഫാദർ ഓഫ് നേഷൻ ഗാന്ധിജി ഗാന്ധിജി മഹാത്മാഗാന്ധി ബാപ്പുജി ബാപ്പുജി ദ ഫാദർ ഓഫ് നേഷൻ വി ഫൈറ്റ് അവർ ഫ്രീഡം ഹി വാസ് എ ഗ്രേറ്റ് ലീഡർ ഹി ഫൈറ്റ് ഫ്രം അവർ ഫ്രീഡം ഹി വാസ് എ ഗ്രേറ്റ് ലീഡർ He is a wonderful teacher, he is a royal model. He is a wonderful teacher, he is a royal model. Gandhiji, Gandhiji, Mahatma Gandhi. Bapuji, Bapuji, the father of nation. Gandhiji, Gandhiji, Mahatma Gandhi. Bapuji, Bapuji, I love you, Bapu.